ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ ഓൺലൈനിൽ കൂടി വാങ്ങിയ കുറച്ച് ചെടികളാണ്. അപ്പം അതിൻ്റെ പാക്കിങ്ങും ആ ചെടികൾ ഏതാണെന്നും ഒക്കെയാണ് കാണിക്കുന്നത്. ഞാൻ ഇതുപോലത്തെ ചൈനീസ് ബോൾസം പ്ലാന്റും അതുപോലെ ജെറേനിയം പ്ലാന്റും ഒക്കെയാണ് വാങ്ങിയത്. ചൈനീസ് ബോൾസം പ്ലാന്റ് വെറൈറ്റി ആയിട്ടുള്ള മൾട്ടി കളറ് ചെടിയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അതുപോലെ ജെറേനിയത്തിലും ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ഫ്ലവറൊക്കെ ഉള്ളതാണ് വാങ്ങിച്ചത്. കണ്ട് 2 ഷെയ്ഡ് ഉള്ള ഒരു ജെറേനിയം പ്ലാന്റ് ആണ് വാങ്ങിയത്. 3 തൈ ജെറേനിയം വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ചൈനീസ് ബോൾസം പ്ലാന്റ് ഈ കാണുന്ന ഇത്രയും വലിപ്പമുള്ളൊരു ചെടിയൊന്നുമല്ല നമുക്ക് കിട്ടുന്നത്. ജിഫിയിലെ ചെറിയ ചെടിയാണ് കിട്ടുന്നത്. ഈ കാണുന്ന ചെടികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വാങ്ങിയ ചെടിയൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കളറൊന്നും നമുക്ക് പെട്ടെന്ന് വാങ്ങാൻ കിട്ടില്ല. അതുപോലെ കോംബോ ഓഫറിലും ഒക്കെ നമ്മുടെ ജെറേനിയം ഉണ്ട്. ഞാനിത് റിസാസ് വെബ്സ് എന്ന് പറയുന്ന ഓൺലൈൻ സെല്ലറിൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്. 520 രൂപയായി. അപ്പം പാക്കിംഗ് ഒക്കെ അടിപൊളിയായി. നമുക്ക് എന്തൊക്കെയാണെന്ന് ഒന്ന് കാണാം. ഈ പ്ലാന്റ് എങ്ങനെ ആണ് പാക്ക് ചെയ്തതെന്നൊക്കെ ഒന്ന് കാണാം. പാക്കിംഗ് ഒക്കെ കണ്ടിട്ട് നല്ല പാക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചകിരിച്ചോറിലുള്ള പ്ലാന്റ് ഒന്നും പുറത്തൊന്നും ചകിരിച്ചോറൊന്നും വന്നിട്ടില്ല. നന്നായിട്ട് പാക്ക് ചെയ്താണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതൊന്ന് പൊതിയഴിച്ച് നോക്കാം. കാരണം ഇതൊരു ചൈനീസ് ബോൾസം പ്ലാന്റ് ആണ്. അപ്പം അതിൻ്റെ പേപ്പർ ഒക്കെ പൊതിഞ്ഞ് അതിൻ്റെ പുറത്ത് ഒരു കാർഡ്ബോർഡൊക്കെ വെച്ചിട്ടാണ് പാക്ക് ചെയ്തത്. കണ്ടോ, ആ പ്ലാന്റിന് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. ഇത് വയനാടിൽ നിന്നാണ് നമുക്ക് വന്നിട്ടുള്ളത്. ജിഫിയിലുള്ള റൂട്ടൊക്കെ അതുപോലെ ചകിരിച്ചോറൊന്നും പോയിട്ടില്ല. അപ്പം ഞാൻ എല്ലാ പ്ലാന്റും ഞാൻ വെളിയിലെടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ജിഫിയിലെ പ്ലാന്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ മുൻപും ഇതുപോലെ ഓൺലൈൻ വഴി പ്ലാന്റ് വാങ്ങിയിട്ടുണ്ട്. അന്നേരം ഇതിൻ്റെ ലീഫ് എല്ലാം കട്ട് ചെയ്തിട്ട് നാമ്പിലുള്ള ലീഫ് മാത്രം വെച്ചിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ചെടി ഒന്നും കിളിച്ച് കിട്ടിയിട്ടില്ല. ഇത് നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ജെറേനിയം പ്ലാന്റ് നമുക്ക് എങ്ങനെയാണ് ഇവർ പാക്ക് ചെയ്തേക്കുന്നത്, ആ ഫോട്ടോയിൽ കണ്ടതുപോലാണോ നമുക്ക് പ്ലാന്റ് വന്നിട്ടുള്ളതെന്നൊക്കെ ഒന്ന് നോക്കാം. ജെറേനിയം പ്ലാന്റ് ഇപ്പം നമ്മൾ ഒരെണ്ണം പാക്ക് ചെയ്തത് നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. ആ ചെടിച്ചട്ടിയിൽ ഫോട്ടോയിൽ കാണിച്ച പോലെ തന്നെ ചെടിച്ചട്ടിയിലാണ് വന്നിട്ടുള്ളത്. ആ ചെടിച്ചട്ടിയിൽ ചകിരിച്ചോറാണ്. ഇത് ജിഫിയിൽ കമ്പുകൾ പിടിപ്പിച്ചിട്ട് പിന്നെ അത് ചകിരിച്ചോറുമായിട്ട് മിക്സ് ചെയ്ത് ഈ ചെറിയ പോട്ടിലാക്കി വെച്ചിരിക്കുകയാണ്. പാക്കിങ്ങിൻ്റെ കാര്യത്തിൽ വെൽ പാക്ക്ഡ് ആണ് ചെയ്ത് വിട്ടിട്ടുള്ളത്. 3 ജെറേനിയം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ 3ഉം നമുക്ക് എങ്ങനെ പിക്ചർ ഇട്ട് തന്നോ അതുപോലാണ് ഇരിക്കുന്നത്. അപ്പം അത് ആ ചകിരിച്ചോറൊക്കെ ആയിട്ടും അതുപോലെ തന്നെ ആ ചൈനീസ് ബ്ലോസം പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റും, ഈ 2 പ്ലാന്റുകളും നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഈ ജെറേനിയവും ചൈനീസ് ബോൾസം പ്ലാന്റും എല്ലാം നടന്നൊക്കെ വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. ഈ പ്ലാന്റ്സ് അയച്ചു തന്ന റിസാസിന് ഒരുപാട് താങ്ക് യു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ ബൈ, സീ യു.